സുഹൃത്തുക്കളെ, ഇന്നത്തെ തുടക്കക്കാർക്ക് വേണ്ടി ഒരു സിമ്പിൾ വീഡിയോ ഉണ്ടാ. അത് വേറെ കൊണ്ടല്ല, അതെ എല്ലാവർക്കും സംശയം ഉണ്ടാ ഈ ഗിയറിൻ്റെ പൊസിഷനും ഇൻഡിക്കേറ്ററൊക്കെ. അതായത് ഇപ്പം ഇവിടെ നമ്മൾ, ഞാനിപ്പോൾ 3-ൽ ഇട്ടൊക്കെയാണ്. ഇപ്പോൾ 3 എന്ന് പറയുമ്പോൾ ഇവിടെ നോക്കി, ഈ ഇൻഡിക്കേറ്റർ, റെഡ് ഇൻഡിക്കേറ്റർ 3-ൽ 1 നിൽക്കുന്നുണ്ടോ? ആ, അപ്പോൾ നമ്മുടെ 3 എന്നുള്ള പൊസിഷൻ ഇതിയാണ്ട്, ഈ വലിയ റിങ്ങാണ് ഫ്രണ്ടിൽ. ഓക്കെ, ഇനി 2 എന്ന് പറയുന്നത് നമ്മുടെ മിഡിൽ റിങ്ങാണ്. ഇതേ കണ്ടോ, ഇപ്പോൾ ഞാൻ 2-ൽ ഇട്ടിരിക്കുകയാണ്. ഇപ്പോൾ 2-ൽ ഇട്ടിരിക്കുകയാണ്. അതെ, കണ്ടോ, ഇത് 2. ഓക്കെ, ഇനി 1 എന്ന് പറയുന്നത് നോക്കിയേ, 1 എന്ന് പറയുന്നത് നമ്മുടെ സ്മോൾ റിങ്ങാണ്. അപ്പോൾ ഈ ഫ്രണ്ടിൽ നമ്മുടെ ഗിയർ ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് ഈ ലെഫ്റ്റ് സൈഡിലുള്ള ഈ 1, 2, 3 ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, ക്ലിയർ അല്ലേ? ഇനി നമ്മുടെ റൈറ്റ് സൈഡിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ 1-9 വരെയും കാണാം നമ്പർ. അതായത് ബാക്കിൽ നമുക്ക് 9 സ്പീഡ് കാസറ്റാണ് വരുന്നത്. അപ്പോൾ അവിടുത്തെ നമ്പർ നമുക്കൊന്ന് നോക്കേ. അപ്പോൾ ഇവിടെ 9 എന്ന് പറയുന്നത് ചെറിയ റിങ്ങാണ്. ഇതേ ഇൻഡിക്കേറ്റർ നോക്കി, 9 നേരെ ഓപ്പോസിറ്റാണ് ഫ്രണ്ടിലുള്ളതിന് കാട്ടി. ഫ്രണ്ടിൽ 3 എന്ന് പറഞ്ഞപ്പോൾ വലുതും, ബാക്കിൽ 9 എന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും ചെറുതുമാണ്. ഇനി ഞാൻ നേരെ ജസ്റ്റ് 8-ൽ പ്രസ് ചെയ്യണേ. കറക്കിക്കൊണ്ട് വേണം നമ്മളെപ്പോഴും ചെയ്യാൻ. ഓക്കെ, 8 എന്ന് പറയുമ്പോൾ അതിന് മുകളിൽ, പിന്നെ 7 എന്ന് പറയുമ്പോൾ അതിന് മുകളിൽ, 6 എന്ന് പറയുമ്പോൾ അതിന് മുകളിൽ, അതുപോലെ 5, 4, 3, 2, 1 കണ്ടോ. ഇപ്പോൾ ഇവിടെ കാണാം, 1 എന്ന് പറയുന്നത് വലിയ റിങ്ങിലാണ്. അതെ, ഇവിടെ നോക്കി കണ്ടോ, 1. ഓക്കെ, അപ്പോൾ ബാക്കിൽ ഗിയർ ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി ഷിഫ്റ്റർ യൂണിറ്റ് വരുന്നത് റൈറ്റ് സൈഡിൽ, ഫ്രണ്ടിൽ വരുന്നത് ലെഫ്റ്റ് സൈഡാണ്. ഇത് തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. താങ്ക് യു.